എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരിനം വഴുതനയെ പറ്റിയാണ്. അപ്പൊ നമുക്ക് വലിയ പരിചരണങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ ഒരുപാട് കായ്ഫലം തരുന്ന ഒരിനം വഴുതനയാണ് ഇത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല വെയിറ്റാണ് ഈ വഴുതനക്ക്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ കറിക്കൊക്കെ ആ ഒരു വഴുതനങ്ങ മതി. ഭയങ്കര ടേസ്റ്റുമാണ്, കുരുവൊക്കെ കുറവാണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പരിചരിക്കാൻ പറ്റിയതാണ്. ഇപ്പൊ ചെറുതിലേ തന്നെ കായ്ക്കും ഇത്. വലിയ ചെറിയ തൈയാണെങ്കിലും നിറച്ച് കായായിരിക്കുള്ളൂ ഈ വഴുതനങ്ങമേല്. അപ്പൊ ഞാൻ വേറെ വഴുതനയുടെ ഒക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മാഹിക്കോ വഴുതന, വേങ്ങേരി വഴുതന ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതും നമുക്ക് വീട്ടിൽ നട്ടുവളർത്താൻ പറ്റിയ നല്ലൊരിനം വഴുതനങ്ങ തന്നെയാണ്. അപ്പൊ വഴുതനയുടെ പേരാണ് ബ്രൈഡ്. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ബ്രൈഡ് എന്ന് പറഞ്ഞ വഴുതന. ഇത് കണ്ട ഒരു കൊച്ചു തൈയാണിത്. ആ കൊച്ചു തൈമലാണ് കണ്ട ഇഷ്ടം പോലെ വഴുതനയാണ് കാഴ്ച കിടക്കണ കണ്ട. എല്ലാനും ഒരേ നെട്ടുമലും തന്നെ ഓരോ ഇലയുടെ ഇടയിലും വഴുതനങ്ങ തന്നെയാണ്. നമ്മൾ ഇതിന്ന് കൊറേ വെള്ളം എടുത്തതാണ് ട്ടാ. എന്നിട്ടാണ് ഇത്രയും വഴുതനങ്ങ കാഴ്ച കിടക്കണത് കണ്ട. ഇത് വെള്ള നിറത്തുമ്മല് വയലറ്റ് വരകളുള്ള വഴുതനയാണ്. ആദ്യം തന്നെ ഉണ്ടായി വരുമ്പോ കണ്ട ഇതേപോലെയാണ് ഈ വഴുതന ഇരിക്കണത്. പിന്നെ വലുതാവും തോറും ഇതിങ്ങനെ വൈറ്റ് കളറ് കൂടി വരും. അങ്ങനെയാണ് ഈ വഴുതനങ്ങയുടെ പ്രത്യേകത. പിന്നെ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട കണ്ട. ഞാനിപ്പോ നട്ടേക്കണേന്ന് വെച്ചാൽ താഴെ തന്നെയാണ് നട്ടുവച്ചേക്കണത്. അത് ഫ്രൂട്ട് നട്ടേക്കണേന്റെ തടത്തിലാണ് നട്ടേക്കണത്. നമുക്കിത് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു വഴുതനയാണ്. ഇതിങ്ങനെ താഴെ മുട്ടിയാണ് ഈ വഴുതനങ്ങ കിടന്നിരുന്നത് കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലേ ചെറിയ ചെടിയാണ്. ഇപ്പൊ വച്ചിട്ട് ഒരു ഒന്നര മാസം പോലും ആയിട്ടില്ല. നമ്മ ഇതിൽ നിന്ന് ഇപ്പൊ കൊറേ വിളവെടുക്കൽ കഴിഞ്ഞതുമാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതിനൊരു കീടങ്ങളുടെ ശല്യമൊക്കെ വളരെ കുറഞ്ഞൊരു വഴുതനയാണ്. പിന്നെ നമുക്ക് ഉള്ളിലായാലും ഇപ്പൊ പുഴുക്കളുടെ ശല്യം അങ്ങനെ അതൊക്കെ കുറവാണ് ഈ വഴുതനകൾക്ക്. ഭയങ്കര ടേസ്റ്റി തന്നെയാണ് ഈ വഴുതന. നമുക്കിതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് തൈക്കള് പറിച്ച് നട്ടിട്ട് നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി അതേപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്. അടിവളം നമ്മ എന്ത് കൃഷി ചെയ്യുമ്പോഴും പച്ചക്കറി കൃഷിക്കൊക്കെ നമ്മൾ അടിവളം നന്നായിട്ട് കൊടുക്കുക കേട്ടാ. അടിവളമാണ് കൊടുക്കേണ്ടത്. അടിവളം കൊടുത്ത് നട്ടാൽ തന്നെ നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടാവും. പിന്നീട് നമുക്ക് വല്ല സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇവിടെ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫ്രൂട്ടിൽ ഇട്ടേക്കണ ഒരുപാട് അടിവളങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം. നമ്മ ഏത് പച്ചക്കറി ചെയ്യണമെങ്കിലും നല്ല വെയിലുള്ള സ്ഥലത്ത് നടയണമെങ്കിൽ മാത്രമേ നമുക്ക് കീടങ്ങളും കുറവായിരിക്കുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കായ്ഫലം കിട്ടുള്ളൂ. പ്രത്യേകിച്ച് വഴുതനങ്ങൾക്കൊക്കെ നല്ല വെയിൽ തന്നെയാണ് നല്ലത്. അപ്പൊ ഞാൻ എന്റെ ഫ്രൂട്ട്സിന്റെ തോട്ടത്തിൽ ഒരു 25 വഴുതനത്തെ നട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട ഇത് വേറെ ബ്രൈഡിന്റെ വേറെ വഴുതനങ്ങ തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ തന്നെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ പൂവും കായുമാണ് ഇതുമല്ലെല്ലാനും. ഇത് വേറൊരു തൈയാണ്. ഇതിലും കണ്ട നന്നായിട്ട് കൊലകളായിട്ടാണ് ഇത് കായ്ച്ചു കിടക്കണത്. അപ്പൊ എല്ലാ തൈക്കളും തന്നെ എനിക്ക് പ്രത്യേകിച്ച് അത് കാരണം പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നും വേണ്ടി വന്നില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് വളപ്രയോഗം വേണ്ടി വന്നില്ല, പ്രത്യേകിച്ച് ഒരു സ്ഥലവും വേണ്ടി വന്നില്ല ഇതേപോലെ നട്ടേക്കണോണ്ട്. അപ്പൊ നമ്മ പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മ വേറെയുള്ള വല്ല മരങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ തടത്തി നട്ടാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണം കൊടുക്കുകയും വേണ്ട, വളപ്രയോഗം നടത്തുകയും വേണ്ട. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെ പച്ചക്കറി കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് വഴുതന വിളവെടുക്ക കണ്ട. നമുക്കിത് ഭയങ്കര വെയിറ്റ് ആണ് വഴുതനക്ക്. ഇതൊക്കെ വിളവെടുക്കാനായ വഴുതനകളാണ്. ഞാൻ പറഞ്ഞല്ലേ ഇതിൽ നിന്ന് കൊറേയൊക്കെ നമ്മൾ വിളവെടുത്തതാണ്. ഒരു തെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് ഇത്ര അധികം വിളവ് കിട്ടണത്. അപ്പൊ നമ്മ വഴുതനയൊക്കെ നമ്മ അപ്പൊ തന്നെ ഇപ്പൊ ചെടിക്ക് വെയിറ്റ് താങ്ങാൻ പറ്റൂലല്ലോ. അപ്പൊ എപ്പോഴും നമ്മ വഴുതനയൊക്കെ മൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാല് വേഗം തന്നെ വിളവ് എടുത്തോളണം. എന്നാല വീണ്ടും നന്നായിട്ട് കായ്ക്കുള്ളൂ. പിന്നെ നമുക്ക് ഈ വഴുതനയുടെ ഒക്കെ കമ്പ് മുറിച്ച് ഇപ്പൊ മഴക്കാലം ഒക്കെ ആണല്ലോ, നമുക്ക് കമ്പ് മുറിച്ച് നട്ടും നമുക്ക് വഴുതന ചെടി ഉണ്ടാക്കാട്ടോ. അപ്പൊ അത് മിക്ക ആളുകൾക്കും അറിയില്ല. നമുക്ക് ഈ എണ്ണം തന്നെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം. അതേപോലെ തന്നെ
നമുക്ക് കമ്പ് മുറിച്ച് നട്ടുണ്ടാക്കാം. അപ്പൊ നമ്മുടെ വേറെ ചെടിയാണ് ട്ടോ. അപ്പൊ ഇത് വന്ന് നമുക്കിപ്പൊ വിളവെടുക്ക. ഇതൊക്കെ ഒരു ചെറിയ ചെടിയാണ് ട്ടാ. ഇപ്പൊ നട്ടിട്ടുള്ളു. താഴെ മുട്ടിക്കിടന്നിട്ട് പോലും വഴുതനങ്ങ അങ്ങനെ വല്ലാണ്ട് കേടായൊന്നും പോയില്ല കേട്ടോ. സാധാരണ നമുക്ക് മറ്റുള്ള വഴുതനൊക്കെ ആണെങ്കിൽ അടിയൊക്കെ കേടുവരും. ഇത് വേറൊരു വഴുതന ചെടിയാണ് കണ്ട. ഇതേപോലെ കൊലകളായിട്ടാണ് കണ്ട വഴുതനങ്ങ കായ്ച്ചെടുക്കണത്. കാണാൻ നല്ല ഭംഗിയാണ് ഈ വഴുതന കാണാൻ. നമുക്ക് കഴിച്ചില്ലെങ്കിൽ ഇത് കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വഴുതനങ്ങ നമുക്ക് പച്ചനെയൊക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നമുക്ക് ഇത് അരിഞ്ഞുണക്കി വെയിലത്തിട്ട് അരിഞ്ഞുണക്കി നമുക്ക് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വറക്കാനായിട്ട് എടുക്കാട്ടെ. ഏറ്റവും ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇത് വേറൊരു ചെടിയാണ് കണ്ട. ഈ ചെടിമേലും കണ്ട നിറച്ച് വഴുതന കായ്ച്ചെടുക്കണേണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇപ്പൊ നമുക്ക് പൊരണം വിളവെടുത്താൽ മതി. ഇതെല്ലാം കണ്ട ഭയങ്കര വെയിറ്റ് നീളം വെക്കണാണല്ലോ. അപ്പൊ നമ്മ ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതി. നമുക്കിനി അടുത്ത ചെടിയിൽ നമുക്ക് വഴുതന എടുക്കാട്ടാ. കണ്ട ഇതിലും വഴുതന നന്നായിട്ട് കായ്ച്ചേക്കണേണ്. നമുക്കിപ്പോ മൂത്ത വഴുതന മാത്രമേ നമ്മ എടുക്കണുള്ളൂ. കണ്ട നല്ല നീളവും എക്കോളം നല്ല വഴുതനയാണ്. അപ്പൊ ഇത് നമ്മുടെ വേറെ വഴുതന തൈകളാണ്. ഞാൻ കണ്ടില്ലേ ഇത് പേരയുണ്ട. പേരയുടെയും പപ്പായയുടെയും ഒക്കെ തടത്തിലാണ് ഈ വഴുതന നട്ടേക്കണത്. അപ്പൊ നമുക്ക് ഞാൻ പറയില്ല പ്രത്യേകിച്ച് നമുക്ക് സ്ഥലങ്ങളൊന്നും വേണ്ട. നമുക്ക് ഏത് പച്ചക്കറികളും നമുക്ക് ഇതേപോലെ നട്ട് കഴിഞ്ഞാല് നമുക്ക് വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. ഈ വേറെ പ്രത്യേകിച്ച് ഇപ്പൊ നമുക്ക് ഗ്രോ ബാഗോ അല്ലെങ്കിൽ നമുക്ക് ചട്ടി ഒന്നും വേണ്ട. ഇതേപോലെ നമുക്ക് ഇടക്ക് നമ്മുടെ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പച്ചക്കറി നമുക്കിപ്പോ ഒന്നാ രണ്ടാ തൈയൊക്കെ വഴുതനയൊക്കെ നമുക്ക് ഒന്നാ രണ്ടാ തൈ മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന്. അപ്പൊ ഇതൊന്നും നമുക്ക് ഇത്ര പേർക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വരൂലല്ല. അപ്പൊ നമുക്കിത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണവർക്കും ചെയ്യാൻ പറ്റിയ ഒരു വഴുതനയുടെ ഇനോണിട്ട് ഇത്. അപ്പൊ വേറെ വഴുതനങ്ങ ചെടികളാണ് ഇതൊക്കെ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒന്ന് രണ്ടൊക്കെ എടുത്താൽ മതി. നിറച്ച് വഴുതനങ്ങ തന്നെയാണ് കായ്ച്ചെടുക്കണണ്ട. ഇത് വേറെ തൈക്കളാണ് കണ്ട. ഇതൊക്കെ കൊച്ചു തൈയാണ്. കൊച്ചു തൈയാണെങ്കിലും നമുക്ക് ആവശ്യത്തിന് ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ട്. ഇത് കണ്ട ഈ ചെടി വന്ന് നമുക്ക് എടുക്കണ്ട. ഇനി ഒരുപാട് പറിക്കാനുണ്ട്. നമുക്കിപ്പാ ഇത്രയും നമുക്ക് പറിച്ചു നിർത്താം. ഇനി ഒരുപാട് ചെടിമേലും ഇനി ഉണ്ട് എടുക്കാനായിട്ട്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു ഏട്ടാ. അപ്പൊ ബ്രൈഡ് നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ നല്ലൊരു വഴുതനയുടെ ഇനമാണ്. നമുക്ക് വിളവെടുപ്പ് എന്നൊക്കെ പറയാൻ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാരണം നമുക്ക് ഇതേപോലെ പറിച്ചു വെക്കുമ്പോ തന്നെ ഓരോ കായും പറിക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ നമുക്കിത് വീട്ടിലെല്ലാവരും നടാൻ പറ്റിയതാണ്. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ചു നോക്കാട്ടി വഴുതന കണ്ട. കുരു വളരെ കുറവുള്ളു. നല്ല എന്നെ വഴുതനങ്ങയാണ് കണ്ട. നല്ല നല്ല മാംസളമായിട്ടുള്ള കുരു ഈ അറ്റത്ത് മാത്രമുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് ഉണക്കാനും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനും സാമ്പാറിലിടാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയ വഴുതനങ്ങ തന്നെയാണ് ഇത്. അപ്പൊ നമുക്കിത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരനം തന്നെയാണ്. പിന്നെ ഇതിന് വാട്ടരോഗം വഴുതന എന്ന് പറഞ്ഞില്ലേ, മുളക് തക്കാളി വഴുതന, ഈ മൂന്ന് ചെടികൾക്ക് എനിക്ക് ഒരുപാട് പേരാണ് പറയണത്. ഇങ്ങനെ കായ്ക്കാനായിട്ട് കായ്ച്ച് വന്ന ടൈമിലാണ് വാട്ടരോഗം വന്നത്. അപ്പൊ വാട്ടരോഗം വന്നെന്ന് പറഞ്ഞാൽ നമ്മ ഇതേപോലെ കായ്ച്ചിക്കണ സാധനം ഒരു ദിവസം ഇങ്ങനെ വാടിയേക്കും. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളില് ആ ചെടി വാടി ഉണങ്ങി പോവും. തൊട്ടടുത്ത് നിൽക്കണ നമ്മുടെ വഴുതനയും തക്കാളി മുളകൊക്കെ പോകും. ഒരു ചെടിക്ക് വന്നാൽ മതി. അപ്പൊ ആ ചെടി അങ്ങനെ ഒരു അസുഖം നമ്മ കണ്ടു കഴിഞ്ഞാല് ആ ചെടി നമ്മ വേരോടെ തന്നെ പറിച്ചിട്ട് കത്തിച്ച് കളയണം. അതുകൂടാണ്ട് ആ ചെടി നിന്ന സ്ഥലത്ത് നമുക്ക് ബ്ലീച്ചിങ് പൗഡർ എന്തെങ്കിലും ഇടേം വേണം. എന്നിട്ട് പിന്നെ നമ്മ ആ സ്ഥലത്ത് കൊണ്ടുപോയി വഴുതന ഒന്നും നടാൻ പാടില്ല. പിന്നെ നമുക്ക് വേറെ പാവലോ പടവലോ അങ്ങനെയുള്ളത് വേണം നടാനായിട്ട്. വെള്ളരി വർഗ വിളകളൊന്നും പിന്നെ ആണ് നടേണ്ടത്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടുള്ള പ്രശ്നം നമുക്ക് അതാണ്. അപ്പൊ വഴുതന എന്ന് വെച്ചാൽ ഈ ഒരെണ്ണം വഴുതനക്ക് നമ്മ ആ ഒരു വാട്ടരോഗം കണ്ടിട്ടില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നടാൻ പറ്റിയ ഒരു വഴുതന തന്നെയാണെന്ന്. അപ്പൊ എല്ലാവരും
ഈ വഴുതനയൊക്കെ മേടിച്ച് കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.